നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഒരു കോഴികളുടെ ഒരു വീഡിയോ ആണ്. കോഴികളുടെ അത്ര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒന്നുമല്ല ഇതിനകത്ത്. അപ്പോൾ അധികം സമയം മെനക്കെടുത്തിരുന്ന് കാണുന്നവർ ഇത് കാണണമെന്ന് ഞാൻ പറയില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴികൾക്ക് തീറ്റ കൊടുക്കുന്നതും കോഴികൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന നടക്കുന്നതും അങ്ങനെയുള്ളൊരു വീഡിയോ ആണ്. അല്ലാതെ വലിയ കോഴി ഫാമിനെ കുറിച്ചോ കോഴികളെ എങ്ങനെ വളർത്തണം എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഒന്നും അല്ല. ഇത് നമ്മൾ കോഴിക്കൂട്ടിൽ കോഴിക്ക് തീറ്റ കൊടുത്തപ്പോൾ ജസ്റ്റ് എടുത്ത ഒരു വീഡിയോ മാത്രമാണ്. അപ്പോൾ കോഴികൾ വന്ന് തീറ്റ തിന്നണതും, തീറ്റ എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ചോറും ചോളത്തോടെ കൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. രാവിലെ തലേ ദിവസത്തെ ചോറുള്ളതുണ്ടെങ്കിൽ അതും, അല്ലെങ്കിൽ കുറച്ച് ചോറ് വേവിച്ചിട്ട്, അതായത് പച്ചരിയോ റേഷൻ അരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേവിച്ചിട്ട് അതിൽ കുറച്ച് ചോളത്തോടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് അത് കൊടുക്കും. അങ്ങനെയാണ് രാവിലത്തെ തീറ്റ കൊടുക്കുക. പിന്നെ ഇടയിൽ ചിലപ്പോൾ കുറച്ച് അരി, ഗോതമ്പ് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വളരെ കുറച്ച്, അത് അധികവും കൊടുക്കില്ല, കുറച്ച് കൊടുക്കും. പിന്നെ വീട്ടിൻ്റെ പറമ്പിലുള്ള പുല്ല്, വാഴയുടെ തണ്ട്, വാഴയുടെ പിണ്ടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കും. അതൊക്കെയാണ് അവർക്ക് തീറ്റയായിട്ട് കൊടുക്കുന്നത്. കോഴികൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നതും തിന്നുന്നതൊക്കെ കണ്ടപ്പോൾ ഒരു രസം തോന്നിയിട്ട് എടുത്തതാണ്. അല്ലാതെ ഇതിനകത്ത് വലിയ കണ്ടൻ്റ് ഒന്നുമില്ല. ഇതിൽ കൂടുതലും വെള്ളക്കുട്ടികളാണ്, വെള്ള കോഴികളാണ്. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെള്ളച്ചാത്തനാണ് ഉണ്ടായത്. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ചാത്തൻ വെള്ളയായിരുന്നു. അതുകൊണ്ടാണ് വെള്ളക്കുട്ടികൾ കൂടുതൽ. പിന്നെ പുള്ളിക്കോഴികളുണ്ട്, ഒരു പെടയുണ്ട് പുള്ളി. അപ്പോൾ അതിൻ്റെ കുട്ടികളായിട്ടുള്ള പുള്ളിക്കോഴികളും കറുപ്പക്കോഴി അങ്ങനെ എല്ലാം ഉണ്ട്. നാടൻ കോഴിയാണ് എല്ലാം ഉള്ളത്. പിന്നെ ഇവർ നമ്മൾ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചതാണ് മുട്ട. നമ്മൾ മുട്ട വിരിയിച്ചിട്ട് ബ്രൂഡിങ് നടത്തിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇട്ടേക്കണത്. അതുകൊണ്ട് ഇവരൊക്കെ ആയിട്ട് നല്ല ഇണക്കാണ്, നമ്മളായിട്ട് നല്ല ഇണക്കാണ്. അത് കാരണം അവർ തൊട്ടടുത്തേക്കൊക്കെ വരും, അവർക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. പിന്നെ ഈ ബ്ലാക്കിൽ പുള്ളിയുള്ള ചാത്തനെയാണ് നമ്മൾ നിർത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവൻ നമ്മളായിട്ട് നല്ല ഇണക്കാണ്, നമ്മുടെ അടുത്തേക്ക് വരും, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ആൾ പേടിയൊന്നുമില്ല, ആർക്കും ഒരു കോഴിക്കും പേടിയൊന്നുമില്ല. ഇതൊരു ദിവസം ഇങ്ങനെ ചുമ്മാ തീറ്റ കൊടുക്കാൻ നേരത്തെടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ കണ്ടോ ക്യാമറയിലേക്ക് നോക്കി വരണേ, അവൻ നല്ല ഇണക്കാണ്. അവനെ നമുക്ക് പിടിക്കാം, എപ്പോൾ ഇങ്ങനെ ചെന്നാലും പിടിക്കാം. അങ്ങനെ ഒരു രസകരമാണ് ആളുടെ അടുത്ത്. ആളിടയ്ക്ക് നമ്മളങ്ങനെ കൊത്തുക ചെയ്യും. പിടിക്കുമ്പോൾ പിടിച്ച് കയ്യിൽ കൊണ്ട് കിടക്കാം. അവനെ ഓടിപ്പിച്ചിട്ട് പിടിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. അടുത്തേക്കൊക്കെ വരും ആൾ. അങ്ങനെ പ്രശ്നമൊന്നുമില്ലാത്ത കോഴിയാണ്. ഇടയ്ക്ക് കൊത്തുകയും ചെയ്യും, അതാണ് അവൻ്റെ പ്രശ്നം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ഇങ്ങനത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.